ഹലോ എവ്രിവൺ, വെൽക്കം ടു ജെനി ഹെയർ ആൻഡ് മേക്കപ്പ്. ഇന്ന് ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എങ്ങനെയാണ് നന്നായിട്ട് ലാഷ് ഫിക്സ് ചെയ്യുന്നത് എന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഒത്തിരി പേർക്ക് കൺഫ്യൂഷൻ ഉള്ളൊരു കാര്യമാണ് എങ്ങനെയാണ് നന്നായിട്ട് ലാഷസ് ഐ ലാഷസ് ഫിക്സ് ചെയ്യുക എന്നുള്ളത്. അതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഇന്ന് കാണിക്കുവാനായിട്ട് പോകുന്നത്. ഇന്നിവിടെ യൂസ് ചെയ്യുന്ന ലാഷ് യൂറോ പാരിസിൻ്റെ 59 നമ്പറിൽ വരുന്ന ലാഷാണ് ഇന്നിവിടെ ഉപയോഗിക്കുന്നത്. ലാഷ് ഫിക്സ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ടിരിക്കുക എന്നുള്ളതിൻ്റെ കീ പോയിൻ്റ് എന്ന് പറയുന്നത് നമ്മളിടുന്ന ഗമ്മ് ഹാഫായിട്ട് ഉണങ്ങണം. ഒട്ടും വാട്ടറി ആയിട്ടും നിൽക്കാൻ പാടില്ല, ഒത്തിരി ഡ്രൈ ഔട്ട് ആവാനും പാടില്ല. അതിൻ്റെ ഹാഫായിട്ട് ഒരു ഉണങ്ങിയ ഒരു പരുവ് എത്തുമ്പോൾ വേണം നമ്മൾ ലാഷ് ഫിക്സ് ചെയ്യേണ്ടത്. ഫസ്റ്റ് നമ്മൾ ഫിക്സ് ചെയ്തിട്ട് ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് അതിൻ്റെ രണ്ട് എൻഡ്സും പതിയെ ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഓരോ പ്രാവശ്യം ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ വശം കിട്ടും. അപ്പം ഒരു പ്രാവശ്യം ചെയ്തിട്ട് നമുക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, അത് ഒന്ന് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നമുക്കത് എളുപ്പം ചെയ്യാവുന്ന ഒരു കാര്യമാണ് ലാഷ് ഫിക്സിങ്. ലാഷ് ഫിക്സ് ചെയ്തിട്ട് ഉടനെ തന്നെ പതിയൊന്ന് കണ്ണ് ഓപ്പൺ ചെയ്ത് നോക്കിപ്പിക്കണം. എന്തെങ്കിലും എക്സ്ട്രാ ഗ്ലൂ ഉണ്ടെങ്കിൽ താഴത്തെ ലാഷ് ലൈനുമായിട്ട് ഒട്ടിപ്പോവാതിരിക്കാനായിട്ടാണ് ആദ്യമേ തന്നെ ഒന്ന് കണ്ണ് തുറന്ന് നോക്കുന്നത്. ഐ ഷാഡോവും അതുപോലെ തന്നെ ഒരു തിൻ ലെയർ ഓഫ് കാജലും അപ്ലൈ ചെയ്തിട്ടാണ് ലാഷ് ഫിറ്റ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് ചെയ്യാനായിട്ടുള്ള സ്മഡ്ജിങ്ങും ഒക്കെ ചെയ്യാം. ഞാനിപ്പോഴും ഐ മേക്കപ്പ് വെച്ചിട്ടാണല്ലോ സ്റ്റാർട്ട് ചെയ്യുന്നത്, അപ്പോൾ എന്തെങ്കിലും ഫോളോ ഔട്ട്സ് ഉണ്ടെങ്കിൽ അത് തുടയ്ക്കുവാനും ഒക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു മീഡിയം തിക്നെസ്സുള്ള ലാഷാണ് ഇവിടെ അപ്ലൈ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു സട്ടിലായിട്ടുള്ള ഒരു മേക്കപ്പാണ് ഈ എൻഗേജ്മെൻറ്റ് ലുക്കിന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ പിന്നെയും വരാം. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്.